Hello friends, Assalamu alaikum. Welcome back to Jinus Spicy World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഗ്രീൻ ചട്നിയുടെ റെസിപ്പിയും ചില്ലി ഗാർലിക് മയോണൈസിൻ്റെ റെസിപ്പിയൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചില്ലി ഗാർലിക് മയോണൈസും ഗ്രീൻ ചട്നിയും റെഡിയാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രീൻ ചട്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മല്ലിയില, പുതിന ഇല, പച്ചമുളക്, ഒരു ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ജീരകം, ഉപ്പ്, തൈര്. ഇതെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്കിതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിനയില, പച്ചമുളക്, ലെമൺ ജ്യൂസ്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. ഇതിലേക്ക് ഇനി 1.5 ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത ശേഷം ഒന്നുകൂടെ അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ഗാർലിക് മയോണൈസ് കൂടെ റെഡി ആക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: മുട്ട, വെളുത്തുള്ളി, വറ്റൽമുളക് പൊടിച്ചത്, സൺഫ്ലവർ ഓയിൽ, പഞ്ചസാര, ഉപ്പ്, വിനാഗിരി. മിക്സിയുടെ ജാറിലോട്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി 2 പീസ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത ശേഷം നന്നായിട്ടൊന്നുകൂടെ അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ഗാർലിക് മയോണൈസും ഗ്രീൻ ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചിക്കൻ റെഡിയാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1 ഇഞ്ച് കനത്തിൽ ഇതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. 1.5 കിലോ ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ നമ്മളിവിടെ ദമ്മിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ പാത്രത്തിൻ്റെ എഡ്ജസിൽ മൈദ കൊണ്ട് ഒട്ടിച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലോസ് ചെയ്തിട്ടെടുക്കുക.
നല്ലപോലെ ക്ലോസ് ചെയ്തെടുത്ത ശേഷം സ്റ്റീം ലീക്ക് ആവാതെ നോക്കുക. അതിന് വേണ്ടിയിട്ട് ഈ പാത്രത്തിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് 1 hour കുക്ക് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ഏകദേശം 1 hour ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. തീ ഓഫ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പാടുള്ളൂ. അപ്പോഴേ ഇത് കറക്റ്റ് ടേസ്റ്റിൽ കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്.